തൻ്റെ 16 വയസ്സിൽ റിച്ച് ഷുഗർ ഫ്രീ ഡയറ്റിനെ കുറിച്ച് ചിന്തിച്ചപ്പോൾ പൂവർ ഏറ്റവും നല്ല ബ്രോസ്റ്റ് കിട്ടുന്ന കട തേടി അലഞ്ഞു. റിച്ച് ഭക്ഷണ ക്രമീകരണമുള്ള ആളാണ്, കലോറി ചാർട്ട് മനപ്പാടമാക്കിയ ആളാണ്. ദിവസവും നേരത്തെ എഴുന്നേറ്റ് വ്യായാമശേഷം ഒരു മോട്ടിവേഷൻ ബുക്കും കയ്യിൽ ലെമൺ ജ്യൂസ് വിത്ത് ഹണിയുമായി ദിവസം തുടങ്ങുമ്പോൾ പൂവർ എന്തിനെന്നറിയാതെ തലേ ദിവസം രാത്രി മുഴുവൻ ചാനൽ മാറ്റിക്കൊണ്ടേയിരുന്നു. വൈകി ഉറങ്ങിയതുകൊണ്ട് വൈകി തന്നെ ഉണരാം എന്ന് മനസ്സിനെ ബോധ്യപ്പെടുത്തി തൻ്റെ ദഹനത്തിനെ തന്നെ തകരാറിലാക്കാൻ പോന്ന ബെഡ് കോഫിയുമായി നാട്ടിലെ എല്ലാ മോശം കാര്യങ്ങളെയും നേരിട്ട് സബ് കോൺഷ്യസ് മൈൻഡിന് നൽകാൻ പത്രവായന എന്ന പേരിൽ തൻ്റെ ദിവസം തുടങ്ങുന്നു. ലോകത്തെ മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചും അഭിപ്രായം പറയുന്ന ആളാണ് പൂവർ. അയാൾ ആ ആക്ട്രസും ആക്ടറും തമ്മിലുള്ള ബന്ധമെന്ത്, ആ രാഷ്ട്രീയ നേതാവിൻ്റെ അടുത്ത നീക്കമെന്ത്, ഇതെല്ലാം നന്നായി അറിയാവുന്ന ആളാണ്. അയാൾ ഇതിനെക്കുറിച്ചെല്ലാം വാദോരാതെ സംസാരിക്കും. റിച്ച് തനിക്ക് വേണ്ടതിൽ മാത്രം ഫോക്കസ് ചെയ്യുന്നു. സ്വയം ഡെവലപ്പ് ചെയ്യാനും മോട്ടിവേറ്റ് ചെയ്യാനും അയാൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. പൂവർ എന്നും കൺസ്യൂമർ മാത്രമാണ്. കൺസ്യൂമർ ചിലവിൽ മാത്രം ശ്രദ്ധിക്കുന്നു. ആവശ്യമില്ലാത്തത് വരെ വാങ്ങാൻ ഇഷ്ടമുള്ള ആളാണ് പൂവർ. ചിലപ്പോൾ ചിലവ് കുറയ്ക്കണം എന്ന് വരെ ചിന്തിക്കും അയാൾ. അയാളുടെ മനസ്സ് എപ്പോഴും ചിലവിൽ തന്നെ കുടുങ്ങിക്കിടക്കുന്നു. റിച്ച് എന്നാൽ ക്രിയേറ്ററാണ്. അയാൾ വരവിനെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുക. താൻ ചിലവാക്കുന്നത് റിട്ടേൺസ് ഉള്ളതിന് വേണ്ടി മാത്രമായിരിക്കും എന്ന ഉറപ്പുണ്ട് അയാൾക്ക്. പൂവർ അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് ഭംഗിയുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞ് കാണുന്നവരെ അമ്പരപ്പിക്കുമ്പോൾ ലളിതമായ വസ്ത്രങ്ങൾ അണിഞ്ഞ് ആ തുക വർഷങ്ങൾക്ക് ശേഷം റിട്ടേൺസായി തന്നിലേക്ക് തന്നെ വരും എന്ന ഉറപ്പോടുകൂടി വിനയാന്വിതനായി ചിരിക്കുന്നു റിച്ച്. റിച്ചിനൊരു കാര്യം നന്നായി അറിയാം, നോളേജാണ് പണം. അതിനായി അയാൾ പഠിച്ചുകൊണ്ടേയിരിക്കുന്നു തൻ്റെ മേഖലയിൽ. എന്നാൽ പൂവർ ഒന്നിനും സമയമില്ല, പിന്നെന്തു വായന എന്നു പറയുമ്പോൾ തൻ്റെ വീട്ടിലെ ലൈബ്രറിയിൽ അഭിമാനം കൊള്ളുന്ന റിച്ചിൽ നിന്നും തൻ്റെ വീട്ടിലെ 4K TVയിൽ നിന്നും അഭിമാനം ഉൾക്കൊള്ളുന്ന പൂവറിൽ നിന്നും അല്ലെങ്കിൽ മിഡിൽ ക്ലാസിൽ നിന്നും നാം പാഠങ്ങൾ ഉൾക്കൊള്ളണം. പൂവറിന് വരുമാനം ഒരു വഴിയിൽ നിന്ന് മാത്രമായിരിക്കും. അതിനെ അയാൾ ഇൻകം എന്ന് പറയുമ്പോൾ ധാരാളം മാർഗങ്ങളിൽ നിന്ന് വരുന്ന വരുമാനത്തെ റിച്ച് നെറ്റ്വർത്ത് എന്ന് പറയുന്നു. പിന്നിട്ട വഴികളിൽ ഓണർഷിപ്പിന് വേണ്ടി ആഗ്രഹിച്ച ആളാണ് റിച്ച്. എന്നാൽ പൂവർ അയാൾ അധ്വാനിക്കുന്നത് മുഴുവൻ ജോലിക്കാരനാവാൻ വേണ്ടിയാണ്, അതിനു വേണ്ടി മാത്രമാണ്. അയാൾ ബ്ലെയിം ചെയ്തുകൊണ്ടേയിരിക്കുന്നു, പിതാവ് ശരിയല്ല, ലോകം ശരിയല്ല, ദൈവം എന്താ ഇങ്ങനെ, പണമില്ല, ഇംഗ്ലീഷ് അറിയില്ല. എന്നാൽ റിച്ച് തൻ്റെ ഉയർച്ചയും താഴ്ചയും തൻ്റെ ഉത്തരവാദിത്തം മാത്രമാണെന്ന് പറഞ്ഞ് ആ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുത്ത് പൊരുതുന്നു, റിസ്ക് എടുക്കുന്നു. അയാളോട് സക്സസിൻ്റെ രഹസ്യം ചോദിക്കുന്ന ഒരാളോട് അയാൾ ഇങ്ങനെ പറയും, പണത്തിന് പുറകെ ഓടുന്ന ആൾക്കല്ല പണം ലഭിക്കുക, തൻ്റെ പേഴ്സണാലിറ്റിയെ നിരന്തരം ഡെവലപ്പ് ചെയ്യുന്ന ആൾക്കാണ്. സെൽഫ് കൺട്രോൾ, സെൽഫ് ബിലീഫ്, പോസിറ്റീവ് തിങ്കിങ്, മൈൻഡ് എന്നീ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമറിയാവുന്ന ആൾക്കാണ്. അയാളുടെ സെർച്ച് ഹിസ്റ്ററിയിൽ ഹൗ ടു എന്നായിരിക്കും 98% കീവേഡുകളും. ഈ പേഴ്സണാലിറ്റി, ഈ തിങ്കിങ്, ഈ മൈൻഡ് സെറ്റ്, അതുതന്നെയാണ് മണി. താങ്ക് യു.